ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ് ഈ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റെഫ്രിജറേഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്പേസിൽ നിന്ന് ഹീറ്റ് റിമൂവ് ചെയ്ത് ആ സ്പേസിലുള്ള ടെമ്പറേച്ചർ സറൗണ്ടിങ്സിനെയും കാട്ടി ലോ ആക്കുക. ഏതെങ്കിലും ഒരു സ്പേസിലെ ഹീറ്റ് അതിൻ്റെ സറൗണ്ടിങ്സിലോട്ട് റിമൂവ് ചെയ്ത് ആ സ്പേസിലുള്ള ടെമ്പറേച്ചർ കമ്പയർഡ് ടു സറൗണ്ടിങ്സ് കുറയ്ക്കുക. അതാണ് റെഫ്രിജറേഷൻ പ്രിൻസിപ്പിളിൻ്റെ ഉദ്ദേശം. എയർ കണ്ടീഷനിങ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു റൂം സ്പേസിൽ ഹീറ്റ് ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് എയർ കണ്ടീഷനിങ് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ബോഡിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിക് കണ്ടീഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് എയർ കണ്ടീഷനിങ്ങിൻ്റെ പ്രിൻസിപ്പിൾ. ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നുള്ളത് അതിൻ്റെ അകത്തുള്ളൊരു ഫാക്ടറായിട്ട് വരുന്നതേ ഉള്ളൂ. അത് കൂടാതെ തന്നെ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള സ്മെല്ല്, അതുപോലെ ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ റിമൂവ് ചെയ്യുക, ഓക്സിജൻ കണ്ടൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഈ കാര്യങ്ങളും കൂടെ ടെമ്പറേച്ചർ കുറയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ എയർ കണ്ടീഷനിങ്ങിൽ ഉൾപ്പെടുന്നതാണ്. റെഫ്രിജറേഷൻ എന്ന് പറയുന്നത് തെർമോഡൈനാമിക്സായിട്ട് റിലേറ്റഡ്, അല്ലെങ്കിൽ തെർമോഡൈനാമിക്സിൻ്റെ ഒരു സബായിട്ട് വരുന്ന ഒരു പോർഷനാണെന്ന് പറയാം. എന്നുവെച്ചാൽ തെർമോഡൈനാമിക് പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചിട്ടാണ് റെഫ്രിജറേഷൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തെർമോഡൈനാമിക്സ് നിങ്ങൾ പഠിച്ചത് കുറച്ചൊന്ന് റിവൈസ് ചെയ്യാം. തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത് ഹീറ്റ് വർക്ക് ഇൻട്രാക്ഷൻസിൻ്റെ സ്റ്റഡിയാണ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് ഡീൽ ചെയ്യുന്ന രണ്ട് ഫോംസ് ഓഫ് എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റും വർക്കുമാണ്. ഓക്കെ, ഇതിൽ രണ്ട് ലോസ് മെയിനായിട്ട് പ്രധാനമായിട്ട് 4 ലോസ് ഉണ്ട്. 0th ലോ, 1st ലോ, 2nd ലോ, 3rd ലോ, അങ്ങനെ 4 ലോസ് ഉണ്ട് തെർമോഡൈനാമിക്സിൽ. നമുക്കിപ്പോൾ കൂടുതലായിട്ട് ഡീൽ ചെയ്യേണ്ടുള്ളത് 2 ലോസ് മാത്രമേ ഉള്ളൂ. 1st ലോയും 2nd ലോയും മാത്രം കറക്റ്റായിട്ട് ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രയും അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ 1st ലോ പറയുന്നത് കൺസർവേഷൻ ഓഫ് എനർജിയാണ്. കൺസർവേഷൻ ഓഫ് എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി നമുക്ക് തമ്മിൽ ഇൻ്റർ കൺവേർട്ട് ചെയ്യാം. ഇപ്പോൾ ഹീറ്റിനെ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാം, വർക്കിനെ ഹീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാം. ഇതാണ് 1st ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. അപ്പോൾ ബാക്കി ഫോംസായിട്ടും കൺവേർട്ട് ചെയ്യാം. നമുക്ക് പക്ഷേ മെയിനായിട്ട് വരുന്നത് ഈ 2 ഫോംസ് ആയതുകൊണ്ടാണ് ഇത് രണ്ടും മാത്രം പറയുന്നത്. അപ്പോൾ ഹീറ്റിനെ വർക്കായിട്ടും വർക്കിനെ ഹീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് 1st ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻറ്റ്. 2nd ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത് ഡയറക്ഷൻ ഓഫ് എനർജി കൺവേർഷനാണ് ഇതായിട്ട് ഡീൽ ചെയ്യുന്ന ലോ ആണ് 2nd ലോ. അപ്പോൾ നമ്മൾ ഹീറ്റും വർക്കും തമ്മിൽ കൺവേർട്ട് ചെയ്യാമെങ്കിലും നമുക്ക് കംപ്ലീറ്റായിട്ട് ഹീറ്റിനെ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഗ്രേഡ്സ് ഓഫ് എനർജിക്ക് ഗ്രേഡ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഒരു ഹൈ ഗ്രേഡ് എനർജി, ഹീറ്റ് ഒരു ലോ ഗ്രേഡ് എനർജിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ വർക്ക് കഴിഞ്ഞാൽ ഒരു ഹൈ ഗ്രേഡ് എനർജിയാണ്. ഹൈ ഗ്രേഡ് എനർജിയിൽ നിന്ന് ലോ ഗ്രേഡ് എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലോ ഗ്രേഡ് എനർജിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഹൈ ഗ്രേഡിനെ നമുക്ക് റിട്ടേൺ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ കുറച്ച് വർക്കിനെ ഹീറ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു, പക്ഷേ ആ ഹീറ്റ് നമുക്ക് തിരിച്ച് കംപ്ലീറ്റ് ആയിട്ട് വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് ലോസ് എന്തായാലും വരും എന്നുള്ളതാണ് 2nd ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. ഇപ്പോൾ 2nd ലോ ഓഫ് തെർമോഡൈനാമിക്സിൽ 2 സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റും. ഇത് 2 ഇൻ പ്രിൻസിപ്പിൾ ഇക്വലൻ്റ് ആണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സെയിം കോൺസെപ്റ്റിൻ്റെ ആണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മെയിനായിട്ട് ഹീറ്റ് എഞ്ചിന് ആയിട്ട് റിലേറ്റ് ചെയ്യാം നമുക്ക്. ഇപ്പോൾ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഏതെങ്കിലും ഒരു എഞ്ചിനിൽ നിന്ന് നമുക്ക് വർക്ക് മാത്രം ഒറ്റ ടെമ്പറേച്ചർ റിസർവെയർ വെച്ചിട്ട് നമുക്ക് വർക്ക് മാത്രം നമുക്ക് എക്സ്ട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. കുറച്ച് ഹീറ്റ് റിജക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഹീറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് വർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈ ടെമ്പറേച്ചർ റിസർവെയർ വേണം, ഒരു ലോ ടെമ്പറേച്ചർ റിസർവ് വേണം. ഇതിനിടയിലാണ് ഹീറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. വെച്ചാൽ ഹീറ്റ് എഞ്ചിൻ
ഹൈ ടെമ്പറേച്ചർ റിസർവെയറിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്ത് അതിന് കുറച്ച് പോർഷൻ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്നു, കുറച്ച് പോർഷൻ ഉറപ്പായിട്ടും റിജക്റ്റ് ചെയ്യണം. ഉറപ്പായിട്ടും റിജക്റ്റ് ചെയ്യുക. ഒറ്റ റിസർവെയർ വെച്ച് മാത്രം റിസർവെയറിൽ നിന്ന് ഹീറ്റ് റിസീവ് ചെയ്യുന്നു, അതിനെ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു കൺസെപ്റ്റ് പറ്റത്തില്ല. ഉറപ്പായിട്ടും റിസീവ് ചെയ്തതിന് കുറച്ച് റിജക്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു 100% എഫിഷ്യൻറ്റ് എൻജിൻ നമുക്കൊരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൽ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മുടെ റെഫ്രിജറേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് നമുക്ക് ഒരു ലോ ടെമ്പറേച്ചർ സ്പേസിൽ നിന്ന് ഒരു ഹൈ ടെമ്പറേച്ചർ സ്പേസിലോട്ട് ഹീറ്റിനെ മാറ്റാൻ പറ്റത്തില്ല, പ്രൊവൈഡഡ് ഒരു എക്സ്റ്റേണൽ ഏജൻറ്റ്, ഒരു എക്സ്റ്റേണൽ വർക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ. ഒരു എക്സ്റ്റേണൽ വർക്കും കൂടെ കൊടുത്തിട്ട് മാത്രമേ നമുക്കൊരു ലോ ടെമ്പറേച്ചർ സ്പേസിൽ നിന്ന് ഹൈ ടെമ്പറേച്ചർ സ്പേസിലോട്ട് ഹീറ്റ് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഹീറ്റ് മാറ്റാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ റെഫ്രിജറേഷൻ പോസിബിൾ ആകത്തുള്ളൂ എന്നുള്ളതാണ് ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ ഹീറ്റ് എഞ്ചിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഔട്ട്പുട്ടാണ്. റെഫ്രിജറേഷൻ്റെ ഔട്ട്പുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ റിഡക്ഷനാണ്. ഓക്കെ, ടെമ്പറേച്ചർ റിഡക്ഷനാണ് റെഫ്രിജറേഷൻ്റെ ഡിസയർഡ് പർപ്പസ് എന്ന് പറയുന്നത്. ഹീറ്റ് എഞ്ചിൻ്റെ ഡിസയർഡ് പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഔട്ട്പുട്ട്, ഹീറ്റിൽ നിന്ന് നമ്മൾ വർക്ക് എക്സ്ട്രാക്ട് ചെയ്യുന്നുള്ളതാണ് ഹീറ്റ് എഞ്ചിൻ്റെ ഡിസയർഡ് പർപ്പസ് എന്ന് പറയുന്നത്. റെഫ്രിജറേഷൻ്റെ ഡിസയർഡ് പർപ്പസ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ റിഡക്ഷൻ, ഏതെങ്കിലും ഒരു സ്പേസിലുള്ള ടെമ്പറേച്ചർ റിഡക്ഷനാണ്. അപ്പോൾ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഹീറ്റ് എടുത്ത് വർക്കായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് ഹീറ്റ് റിജക്റ്റ് ചെയ്യണം. 100% എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എൻജിൻ ഒരിക്കലും പോസിബിൾ അല്ല. അപ്പോൾ IC എൻജിനിൽ അല്ലെങ്കിൽ ഹീറ്റ് എൻജിനിൽ എഫിഷ്യൻസി പോലെ നമ്മുടെ റെഫ്രിജറേഷനിൽ പാരലായിട്ട് വരുന്ന ടേമാണ് COP അല്ലെങ്കിൽ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഡിസൈർഡ് എഫക്റ്റ് ബൈ വർക്ക് ഇൻപുട്ട്. എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഔട്ട്പുട്ട് ബൈ ഇൻപുട്ടാണ്. അവിടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വർക്കും ഇൻപുട്ട് എന്ന് പറയുന്നത് ഹീറ്റ് സപ്ലൈഡും ആയിരുന്നു. ഇവിടെ റെഫ്രിജറേഷനിൽ നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലെങ്കിൽ ഡിസൈർഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ റിഡക്ഷൻ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്പേസിൽ നിന്ന് കുറച്ച് ഹീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഹീറ്റ് റിമൂവ് ചെയ്യുന്ന ഹീറ്റാണ് നമ്മുടെ ഡിസൈർഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മളെ കംപ്രസറിൽ അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ വർക്ക് കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ എക്സ്റ്റേണൽ ഏജൻറ്റിൻ്റെ വർക്ക് ഇല്ലാതെ ഒരിക്കലും ഒരു ലോ ടെമ്പറേച്ചർ സ്പേസിൽ നിന്ന് ഹൈ ടെമ്പറേച്ചർ സ്പേസിലോട്ട് ഹീറ്റ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ആ വർക്കാണ് വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ ആണ് COP അല്ലെങ്കിൽ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത്. ഈ വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മൾ എത്രമാത്രം ഹീറ്റ് റിമൂവ് ചെയ്തു, അതിൽ വർക്ക് അഡിഷൻ വരുമ്പോഴേക്കും കുറച്ചും കൂടെ ആ ഹീറ്റ് റൈസ് ആവും. അപ്പോൾ ആ ഹീറ്റിൻ്റെ വ്യത്യാസമായിരിക്കും നമ്മുടെ വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ ആണ് COP അല്ലെങ്കിൽ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത്. ഈ ഡയഗ്രത്തിൽ നോക്കി അറിയാം, നമ്മളെ ബോഡി അറ്റ് T2 അവിടുന്ന് റെഫ്രിജറേറ്ററിൻ്റെ സഹായത്തോടു കൂടി ഹീറ്റിനെ റിമൂവ് ചെയ്ത് മേളിൽ അറ്റ്മോസ്ഫിയറിലോട്ട് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വർക്ക് ഇൻപുട്ട് കൊടുക്കുന്നുണ്ട്, വർക്ക് ഓഫ് കംപ്രസറാണ്. കുറച്ച് വർക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ, പക്ഷേ അത് ഭയങ്കര നെഗ്ലിജിബിളാണ്, എന്നാലും കുറച്ച് വർക്ക് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വ്യത്യാസമായിരിക്കും നമ്മൾ കൊടുക്കുന്ന വർക്ക് നെറ്റ്വർക്ക് അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണൊരു ബേസിക് ഡയഗ്രാം, നമ്മളെ ഹീറ്റ് എഞ്ചിൻ ഡയഗ്രാം പോലെ ഒരു ഡയഗ്രാം എന്ന് പറയുന്നത്. ഹീറ്റ് എഞ്ചിനിൽ നമ്മൾ സെക്കൻഡ് ലോ നോക്കുകയാണെങ്കിൽ സോഴ്സിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ വർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റ് എഞ്ചിൻ വെച്ചിട്ട് കുറച്ച് ഹീറ്റ് Q2 റിജക്റ്റ് ചെയ്യുന്നു സിങ്കിലോട്ട്. റെഫ്രിജറേറ്ററിൻ്റെ കേസാണെങ്കിൽ താഴെ ബോഡി അറ്റ് T2 നിന്ന് നമ്മൾ ഹീറ്റ് എക്സ്ട്രാക്ട് ചെയ്തു. അതിൽ എക്സ്റ്റേണൽ വർക്ക് ഓഫ് കംപ്രസർ, കുറച്ച് വർക്ക് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നുണ്ട് വർക്ക് ഓഫ് എക്സ്പാൻഡർ. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് വർക്ക് ഇൻപുട്ട് എന്ന് പറയുന്നത്. ഈ വർക്ക് അഡിഷനും കൂടെ കാരണം ഹീറ്റ് ഇൻക്രീസ് ആവുന്നു, Q1 ആവുന്നു, അതിനെ നമ്മൾ അറ്റ്മോസ്ഫിയറിലോട്ട് റിജക്റ്റ് ചെയ്യുന്നു.
ഇപ്പോൾ റെഫ്രിജറേഷൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലോ ടെമ്പറേച്ചറിൽ നിന്ന് ഒരിക്കലും ഹൈ ടെമ്പറേച്ചറിലോട്ട് ഒരു എക്സ്റ്റേണൽ വർക്ക് ഇല്ലാതെ ഹീറ്റ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ ഇനി 4 മൊഡ്യൂൾസിലുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ബ്രീഫായിട്ട് പറയാം. ആദ്യത്തെ 2 മൊഡ്യൂള് വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ. നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് റിവേഴ്സ് കാർനോട്ട് സൈക്കിളിൽ വർക്ക് ചെയ്യുന്നതാണ് ഐഡിയൽ ആയിട്ടുള്ള റെഫ്രിജറേഷൻ സൈക്കിൾ. കാർനോട്ട് സൈക്കിൾ ഹീറ്റ് എഞ്ചിനെ പോലെ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളാണ് ഐഡിയൽ റെഫ്രിജറൻറ്റ് സൈക്കിൾ എന്ന് പറയുന്നത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യാസം വരുത്തി വരുന്ന നമ്മൾ റിയൽ ലൈഫായിട്ട് കമ്പയർ ചെയ്യുന്ന രീതിയിലാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തും. അങ്ങനെ വരുന്നതാണ് വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ. പിന്നെ വേപ്പർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ ഉണ്ട്. അത് ഇതിൽ നിന്ന് കുറച്ചും കൂടെ മോഡിഫിക്കേഷൻ, അമോണിയയും വാട്ടറും കൂടെ ഒരു മിക്സ്ചർ വെച്ചിട്ട് കുറച്ചും കൂടെ മോഡിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ ഹീറ്റ് റിമൂവൽ പ്രോസസ്സിലും കുറച്ച് വ്യത്യാസമുണ്ട്. മൊഡ്യൂൾ 3ഉം 4ഉം എയർ കണ്ടീഷനിങ് ആണ്. അതിൽ മൊഡ്യൂൾ 3ൽ സൈക്കോമെട്രി, മറ്റേ എയറിൽ എപ്പോഴും മോയ്സ്ചർ കണ്ടൻറ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു ചാർട്ടൊക്കെ പഠിക്കാനുണ്ട്. ഹ്യൂമിഡിറ്റി അങ്ങനത്തെ കുറേ കോൺസെപ്റ്റ്സ് ഉണ്ട്. അപ്പോൾ എയറും വാട്ടർ അങ്ങനത്തെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റ്സ് പഠിച്ചാലേ നമ്മൾ എയർ കണ്ടീഷനിങ് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് മൊഡ്യൂൾ 3 എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ ക്രയോജനിക്സ് എന്ന് പറഞ്ഞാൽ വളരെ ലോ ടെമ്പറേച്ചർ -180 ഡിഗ്രിയിലും താഴെ വരുന്ന ലോ ടെമ്പറേച്ചർ സ്റ്റഡിയാണ് ക്രയോജനിക്സ് എന്ന് പറയുന്നത്. അത് മെയിനായിട്ട് എൻ്റെ ആപ്ലിക്കേഷൻ റോക്കറ്റ് പ്രൊപ്പൽഷന്, ഫ്യൂവൽസ് സ്റ്റോർ ചെയ്യാനും അതൊക്കെയാണ് എൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ലിക്വിഫാക്ഷൻ, ചില ഗ്യാസസിൻ്റെ ലിക്വിഫാക്ഷനൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്. നൈട്രജൻ, ഹൈഡ്രജൻ അതുപോലത്തെ ചില ഗ്യാസിൻ്റെ ലിക്വിഫാക്ഷൻ ഉണ്ട്. പിന്നെ 4ാമത്തെ മൊഡ്യൂളിൽ എയർ കണ്ടീഷനിങ്ങിൽ പിന്നെ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ പല ടൈപ്പ് ഉണ്ട്. സമ്മർ, വിൻ്റർ, അതുപോലെ വിൻഡോ ടൈപ്പ്, പാക്കേജ് ടൈപ്പ്, അങ്ങനെ കുറേ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. പിന്നെ ലോഡ് എസ്റ്റിമേഷൻ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്പേസിന് എത്രമാത്രം ലോഡ്, നമുക്ക് ഒരുപാട് വർക്ക് ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കയറുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ റിമൂവ് ചെയ്യാനുള്ള ഹീറ്റിൻ്റെ അളവും കൂടും. അപ്പോൾ അതാണ് ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന കാൽക്കുലേഷൻ ഉണ്ട്. അതാണ് ലോഡ് എസ്റ്റിമേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് 4 മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ഇൻട്രൊഡക്ഷൻ. ജസ്റ്റ് എൻ്റെ ബേസിക് കോൺസെപ്റ്റ്സ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് വെച്ചേക്കുക. ബാക്കി അടുത്തുള്ളത് നോക്കാം.